ആടാ ഞാനാണെങ്കിൽ ഭയങ്കര ടെൻഷനില്ല, നാളത്തെ എക്സാം ആലോചിച്ചിട്ട്. നീ പഠിച്ചോടാ എന്തെങ്കിലും? ഞാനൊന്നും പഠിച്ചിട്ടില്ല, എനിക്കറിയില്ലടാ എന്താവുമെന്ന്. ഡി അവള് പഠിച്ചാലേ അവളെ പാസ്സാകത്തുള്ളൂ, നീ പാസ്സാകത്തില്ല കേട്ടോ, അത് ആലോചിച്ചോണ്ട് പഠിച്ചെന്നെ പോള്. എന്റെ അമ്മയോന്ന് മിണ്ടാതെ നിൽക്ക, അവള് കേൾക്കും. അവള് കേട്ടോട്ടെ, അതിന് എനിക്കെന്താ? അതിന് ഏത് നേരം തന്നെ ഈ ഫ്രണ്ട്സിനെ നീ വിളിക്കുന്നത്? ആ സമയത്ത് എനിക്ക് ഇരുന്ന് പഠിച്ചൂടെ. അടി ഞാൻ നിന്നെ പിന്നെ വിളിക്കാട്ടോ. ഓക്കെ ഓക്കെ. അതിന് ആർക്കറിയാം ഈ എടാ എടാ എന്നുള്ള വിളി ഞാൻ കൊറേ ദിവസമായി കേൾക്കുന്നു. ഈ എടാ ശരിക്കും എടനാണോന്ന് ആർക്കറിയാം? എന്റെ അമ്മ ഇപ്പൊ പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും എല്ലാരും ഡാ നോക്കിയാ വിളിക്കുക. ഈ അമ്മ ഇത് ഏത് കാലത്തെ ജീവിക്കുന്നത്? മര്യാദക്കിരുന്ന് പഠിക്കാൻ നോക്കിയേ അവളൊരു ഫോണ് മക്കളി. ഏതു നേരം ഈ ഫോൺ തന്നെ, എന്തൊരു കഷ്ടാണോ നോക്ക്. ആട്ടം പാട്ടൊക്കെ കുറേ നേരം അല്ല തുടങ്ങിയിട്ട്, കുറച്ചു നേരം ഞാൻ ശ്രദ്ധിക്കണു. അമ്മയുടെ മോളെ ഇങ്ങനെ ആടിപ്പാടി ഇരുന്നു കഴിഞ്ഞാലേ അടുത്താഴ്ച പരീക്ഷ കഴിഞ്ഞ് റിസൾട്ട് വരുന്ന സമയത്ത് മുട്ട ഉണ്ട് എന്റെ ഒരു മുട്ട, അതമ്മ പൊരിച്ചും തരാ കേട്ടോ. എന്റെ അമ്മ ഇവിടെ പാട്ട് കേൾക്കാനും പാടൂലേ? അമ്മ ഈ പ്രായമൊക്കെ കഴിഞ്ഞിട്ടാട്ടോ മോളെ ഇവിടെ വരെ എത്തിയത്. അമ്മയ്ക്ക് അറിയാം എന്റെ ആട്ടം പാട്ടം കാണുമ്പോ. വേഗം ആ ഫോൺ എടുത്ത് വെച്ചിട്ട് പഠിക്കാൻ നോക്കടി, അടുത്താഴ്ച എക്സാം ആണ്, അപ്പോളാണ് അവളുടെ. അല്ലെങ്കിൽ അടുക്കളയിൽ വന്നവരൊക്കെ സഹായിക്കും, രണ്ടു തുറക്കില്ലെന്ന് വെച്ചാ വേഗം പഠിക്കാൻ നോക്കിയോ. അല്ല പിന്നെ ഏത് നേരം ഫോണാ? അമ്മേ റിസൾട്ട് വന്നു. എത്ര പെർസെന്റേജ് ഉണ്ട്? 80% അനു. ഇതിനാണോ നിന്നെ ഞങ്ങള് പഠിക്കാൻ വിട്ടേ? കൃഷ്ണ അച്ഛനറിയണ്ട, നിനക്ക് നല്ലോണം കിട്ടും കേട്ടോ, ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ കുന്തറാടത്തിന് കുത്തി കുത്തി ഇരിക്കണ്ടേ, ഏതു നേരം പരിപാടി പിന്നെ ഇങ്ങനെ അതിന്റെ ഇടയിൽ കൂടെ ഓടെ. എടാ നീ വിളിച്ചടാ, എടാ നീ പരീക്ഷ എഴുതിയടാ, നീ പരീക്ഷയ്ക്ക് വന്നോടാ. ഇതല്ലേ ഇത് ചോദിക്കാനല്ല നേരമുള്ളൂ, നമുക്ക് പഠിക്കാൻ നേരമില്ലല്ലോ. പിന്നെ ഇങ്ങനെ ഞാൻ മെച്ചിട്ടുണ്ട്, അച്ഛങ്ങട് വരട്ടെ അച്ഛങ്ങട് വരട്ടെ. 80% കൊണ്ട് വന്നിരിക്കാ അവള്, പിന്നെ ഇതിന് തന്നെ നിന്നെ പഠിക്കാൻ വേണ്ടിയിരിക്കണെ. നീ ഈ കുന്തറാടം നീ നിനക്ക് കിട്ടില്ല കണ്ടോ, കിട്ടില്ല. എന്തോ ഇത് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല, ഇത് പഠിക്കാതെ ഉള്ളത് ഇപ്പൊ കിട്ടിയാലോ. ഇപ്പൊ മാഷന്മാരൊക്കെ മുഖത്ത് ഞാൻ ഇങ്ങനെ നോക്കുവോ. എന്റെ അമ്മ 80% ഉണ്ട്, പിന്നെന്താ? ഓ പാത്രത്തിന് ജീവണ്ടാവില്ലേ, അതിന്റെ കയ്യിലിരിക്കുന്ന പാത്രം താഴെ വീണു നീ അറിയില്ല, കാരണം ഏത് നേരത്തിൽ കുത്തിക്കൊണ്ട് നടക്കല്ലേ. അതുകൊണ്ടാണല്ലോ 80% കൊണ്ട് മുട്ട കൊണ്ട് വന്നത് വീട്ടിക്ക്. എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട, പാത്രം എടുത്തിട്ട് വേഗം കഴിയിക്കാൻ നോക്ക്. അനു കല്യാണം ഇപ്പൊ കഴിയിട്ടോ, നീ വേഗം വരുന്നുണ്ടോ? ഇപ്പൊ വരാമേ, ഞാൻ ലിപ്സ്റ്റിക് ഇട്ടോ നിക്ക. അതിനെങ്ങനെ ആ ലിപ്സ്റ്റിക് ഇടാൻ കാട്ടുന്ന കുറച്ചു ഉത്സാഹം ആ പഠിക്കാൻ കാട്ടിന്നെങ്കി 80% കൊണ്ടുവരുമായിരുന്നോ? ഏതു നേരം നീ ഫോണിൽ കുത്തലും ഡാഡി പറയലും അതുപോലെ തന്നെ ഈ ലിപ്സ്റ്റിക് ഇടലും അല്ലേ പരിപാടി? കുറച്ചാത്മത്ത് ആ പഠിത്തത്തിനോട് കാണിച്ചിരുന്നെങ്കിൽ ഇപ്പൊ എന്തെങ്കിലും ആയിരുന്നു, എന്തെങ്കിലും 80% ഒക്കെ കൂടുതൽ കിട്ടിയിരുന്നു എന്തായാലും. നമ്മുടെ ആ ഒരു ബോക്സിന്റെ ഉള്ളിൽ വെച്ചതായിരുന്നു, ഇപ്പൊ കാണാനില്ല. അത് എവിടെ പോയി കിടക്കണോ? അമ്മ എന്നിട്ടെങ്കിലും എടുത്ത് മാറ്റിയായിരുന്നോ? എന്താണ് ഈ അമ്മ അമ്മയെ വിളിച്ച് കൂണത്? ഒരു നെയിൽ കട്ടർ എവിടെ ഇരിക്കണെന്ന് പോലും നിനക്കറിയില്ല എല്ലാരും. അതിന് ഏതു നേരം ഈ കുത്താനല്ല നേരമുള്ളൂ. ഇപ്പൊ അമ്മായി വന്നിട്ട് നെയിൽ കട്ടർ ചോദിച്ചിട്ട് അത് കൊടുക്കാൻ പോലും നിനക്ക് നേരമില്ല. ഏതു നേരം കുത്തലല്ലേ പണി, ആ കുത്തല ഒഴിവാക്കിയിട്ട് മര്യാദയ്ക്ക് അങ്ങ് തരയില്ല. അപ്പൊ നെയിൽ കട്ടറും കാര്യങ്ങളൊക്കെ കാണും. എന്റെ ദൈവമേ ഇതിനൊക്കെ എങ്ങനെ കെട്ടിച്ചു വിടാവോ? ഇവിടെ തന്നെ നിൽക്കേണ്ടി വരും എങ്ങനെയാണെന്നുണ്ടെങ്കിൽ. കഷ്ടം അവിടെ നിക്കാൻ. ഞാനൊരു പുതിയ ഹെയർ സ്റ്റൈൽ ട്രൈ ചെയ്തോണ്ടിരിക്കുവാ. എന്തായാലും ഈ മുടി കെട്ടാനാണോ നീ ഇത്രയും സമയം എടുക്കുന്നത്? ഏതെങ്കിലും ഒരു സ്റ്റൈലില് വേഗം കെട്ടിയിട്ട് ഇറങ്ങ്. ഇനി എങ്ങനെ ഈ മുടി കെട്ടാനും ലിപ്സ്റ്റിക് ഇടാനും പിന്നെ ഈ സാധനത്തിൽ കുത്താനും ഡാഡി പറയാനും ഒക്കെ അവക്ക് സമയമുണ്ട്. കുറച്ച് സമയം ആ പഠിക്കാൻ വേണ്ടിട്ട് മാറ്റിവെച്ചാ മതി. എന്നാ 80% കൊണ്ടിങ്ങോട് വരില്ലായിരുന്നു. അപ്പൊ തന്നെ രചനീന്റെ മോളെ മാർക്ക് കണ്ടോ നീ? 99.5% അത്ര. ഉഴിഞ്ഞുപോയി ഞാൻ അവളെ മുന്നിൽ എങ്ങനെ നിക്കണ്ടെന്ന് പറഞ്ഞത്. ഭൂമി കൊണ്ട് പിളർന്നു പോയാ മതിയെന്ന് ഞാൻ വിചാരിച്ചിരുന്നത്.
വേഗം വേഗം ഒരുങ്ങി ഇറങ്ങാൻ നോക്ക്. ഒരു കുത്താനും ലിപ്സ്റ്റിക് ഇടാനും ഒക്കെ ഉള്ള സമയമല്ലേ, വേഗം ഇറങ്ങാൻ നോക്ക്. ഞാൻ ഒരു സാധനം ഏത് നേരം ഫോണിൽ കുത്തലും പണി, ഫോണിൽ കുത്തി ഫോണിൽ കുത്തി ഫോണിൽ കുത്തി ചാവും ഇന്നത്തെ ലോകം എന്താണോ. മതി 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 മതി, ബാക്കി ഞാൻ പൂരിപ്പിച്ചോളാം. കുളിക്കെട്ടുന്നില്ല, ഇപ്പൊ സമാധാനമായോ?